ഇലക്ട്രോണിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ തമ്പ്ലൈൻ കണ്ടായിരുന്നല്ലോ. തമ്പ്ലൈനിൽ കണ്ട പോലെ തന്നെ ചെറിയൊരു ബാസ്കറ്റ് സിസ്റ്റമാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്, എസ്പെഷ്യലി ഫോർ കാർ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ആ സബ്സ്ക്രൈബ് ഒന്ന് ചെയ്തേക്കുക, അതോടൊപ്പം തന്നെ ബെല്ലൈക്കൻ കൂടി ഒന്ന് അടിച്ചു വിട്ടേക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മുടെ ആംപ്ലിഫയർ നിർമ്മിക്കുന്നതിൻ്റെ ആവശ്യമായിട്ടുള്ള ബോർഡുകളാണിത്. ഇതൊരു സബ് വൂഫറിൻ്റെ ബോർഡാണ്. ഇത് TDI 2030 IC വെച്ചിട്ടുള്ള ഒരു സബ് വൂഫർ ബോർഡാണ്. അതേപോലെ തന്നെ ഒരു SMBS-ഉം. അപ്പോൾ ഞാനിവിടെ രണ്ടെണ്ണം വെച്ച് എടുത്തിട്ടുണ്ട്. രണ്ടും സെയിം ബോർഡ് തന്നെയാണ്. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ രണ്ടെണ്ണം നമ്മൾ ചെയ്യുന്നുണ്ട്. ഒരെണ്ണം ഒരു സ്ക്വയർ ടൈപ്പും അതേപോലെ ഒരെണ്ണം ഒരു ട്യൂബ് ടൈപ്പുമാണ് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്. രണ്ടും 6 ഇഞ്ച് തന്നെയാണ് ഊഫർ നമ്മളതിനകത്ത് വയ്ക്കുന്നത്. അപ്പോൾ എൻ്റെ കൈയുടെ വലിപ്പം വെച്ച് നോക്കുമ്പോൾ കാണാം ഇതിന് എത്രത്തോളം വലിപ്പമുണ്ടെന്ന്. അപ്പോൾ ഇതാകുമ്പോഴത്തേക്കും നമ്മുടെ കാറിനകത്ത് ഡിക്കിയിലേക്ക് നല്ല പെർഫെക്റ്റായിട്ട് ഇരുന്നോളും. അതോടൊപ്പം തന്നെ നല്ല അത്യാവശ്യം നല്ലൊരു ബാസ് നമുക്ക് അതോടൊപ്പം കിട്ടും. അപ്പോൾ നമ്മളിവിടെ ഉപയോഗിക്കുന്നത് ആർഗോക്സിൻ്റെ 6 ഇഞ്ച് സബ് ഊഫറാണ്. ഇത് ഏകദേശം ഒരു 30 വാട്ട്സോളം ഔട്ട്പുട്ടുണ്ട്. അപ്പോൾ ഒരെണ്ണം സ്ക്വയറിന് വേണ്ടിയിട്ടും ഒരെണ്ണം ബാസ് ട്യൂബിന് വേണ്ടിയിട്ടുമാണ്. പിന്നെ ഇനി നമുക്ക് ഇത് ചെയ്യുന്നതിന് കുറച്ച് സാധനം കൂടി വേണം. കുറച്ച് വയർ വേണം, അതേപോലെ തന്നെ കൺട്രോൾ വേണം, RCA പിൻ വേണം, ഷീൽഡ് വയർ. അതോടൊപ്പം തന്നെ ഇതേപോലെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കണക്ടർ കൂടി നമുക്ക് ഇത് ചെയ്യുന്നതിന് ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ഒരു ആംപ്ലിഫയർ സിസ്റ്റം ചെയ്യുന്നത് കാറിലേക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം നമുക്ക് ആംപ്ലിഫയർ ബോർഡ് വയർ ചെയ്യാം. അപ്പോൾ ആംപ്ലിഫയർ ബോർഡിൽ ഈ കാണുന്നതാണ് അതിൻ്റെ പവർ സപ്ലൈ ഇൻപുട്ട് കൊടുക്കുന്നത്. ഇത് ഓഡിയോ ഇൻപുട്ട് കൊടുക്കുന്ന കണക്ഷനാണ്. ഇതാണ് സബ് ഊഫർ ഔട്ട്പുട്ട്. അതേപോലെ തന്നെ ഇവിടെ ഒരു 22K വോളിയം കൺട്രോളർ കൂടി കണക്ട് ചെയ്യണം. ഇത്രയും കണക്ഷനാണ് ഈ ബോർഡിലുള്ളത്. ആദ്യം തന്നെ നമുക്ക് സബ് ഊഫറിൻ്റെ വയർ ബോർഡിൽ സോൾഡർ ചെയ്യാം. അപ്പോൾ അതേപോലെ നോക്കുക, സ്പീക്കറിൻ്റെ പ്ലസ് മൈനസ് പോയിൻ്റുകളിൽ നമ്മുടെ വയർ സോൾഡർ ചെയ്യുക. അപ്പോൾ ആ ഒരു കണക്ഷൻ നമ്മളിവിടെ സോൾഡർ ചെയ്ത് കഴിഞ്ഞു. അടുത്തതിന് നമുക്ക് വോളിയം കൺട്രോളിലോട്ടുള്ള കണക്ഷൻ കൊടുക്കാം. അതിന് ഞാനിവിടെ ഉപയോഗിക്കുന്ന ഷീൽഡ് വയറാണ്. അതിവിടെയാണ് സോൾഡർ ചെയ്യുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ സൗകര്യം ബോർഡിൻ്റെ ഫ്രണ്ടിൽ നിന്നാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. എനിക്ക് എപ്പോഴും ഇഷ്ടം ഇങ്ങനെ ബാക്ക് സൈഡിൽ സോൾഡർ ചെയ്യുന്നതാണ്. ഇപ്പോൾ വോളിയം കൺട്രോളിൻ്റെ കണക്ഷൻ നമ്മളിപ്പോൾ സോൾഡർ ചെയ്ത് കഴിഞ്ഞു.
അടുത്തായിട്ട് നമുക്കിനി ഓഡിയോ ഇൻപുട്ട് കൊടുക്കാവുന്ന കണക്ഷൻ സോൾഡർ ചെയ്യാം. ഇപ്പോൾ ഓഡിയോ ഇൻപുട്ട് കൊടുക്കേണ്ട കണക്ഷൻ നമ്മളിവിടെ സോൾവ് ചെയ്ത് കഴിഞ്ഞു. അടുത്തായിട്ട് ഇനി പവർ സപ്ലൈ ആണ് കൊടുക്കേണ്ടത്. 12012 ആണ് ഇവിടെ ബോർഡിന് നമുക്ക് വോൾട്ടേജ് കൊടുക്കേണ്ടത്. അപ്പോൾ ആദ്യം നമുക്ക് പവർ സപ്ലൈ വയർ സോൾവ് ചെയ്യേണ്ട ഭാഗത്ത് ലെഡ് കോട്ട് ചെയ്യാം. ഇത് ലെഡ് കോട്ട് ചെയ്ത് കഴിഞ്ഞു. അടുത്തായിട്ട് ഇനി നമുക്ക് വയറ് ഓരോന്നായി സോൾഡർ ചെയ്യാം. അതേ പവർ സപ്ലൈ കണക്ഷൻ ഇവിടെ കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ ഇത് സ്പീക്കറിൻ്റെ കണക്ഷൻ, പവർ സപ്ലൈയുടെ കണക്ഷൻ, ഇത് ഓഡിയോ ഇൻപുട്ടിൻ്റെ കണക്ഷൻ, ഇത് കൺട്രോൾ സോൾഡർ ചെയ്യുന്ന കണക്ഷൻ. പിന്നെ നമ്മൾ ഈ ബോർഡിലോട്ട് നോക്കുമ്പോഴത്തേക്കും ഇവിടെ ഒരു പ്രീസെറ്റ് ഉണ്ട്. ആ പ്രീസെറ്റ് തിരിച്ച് നമുക്ക് ഇതിൻ്റെ ഫ്രീക്വൻസി അഡ്ജസ്റ്റ് ചെയ്ത് വയ്ക്കാം. അപ്പോൾ ഇത്രയും കണക്ഷനാണ് നമുക്ക് ഈ ബോർഡിൽ കൊടുക്കാനുള്ളത്. അപ്പോൾ അത് മാറ്റി വയ്ക്കുക. അടുത്തായിട്ട് ഇനി കൺവെർട്ടർ ബോർഡ് എടുക്കുക. ഇത് 12012 5 ആമ്പിയറിൻ്റെ ഒരു കൺവെർട്ടർ ബോർഡാണ്. അപ്പോൾ ഈ സൈഡാണ് നമുക്ക് ഔട്ട്പുട്ട് എടുക്കേണ്ട കണക്ഷൻ. ഇവിടെയാണ് നമുക്ക് 12012 ഔട്ട്പുട്ട് കിട്ടുന്നത്. അതേപോലെ ഈ സൈഡാണ് നമുക്ക് പവർ സപ്ലൈ ഈ ബോർഡിന് ഇൻപുട്ട് കൊടുക്കേണ്ട കണക്ഷൻ. അപ്പോൾ ആദ്യം നമുക്ക് ഇൻപുട്ട് കണക്ഷൻ കൊടുക്കാം. +12 ബോർഡിലോട്ട് കൊടുക്കേണ്ട കണക്ഷൻ ആദ്യം സോൾഡർ ചെയ്യാം. ഓക്കെ, ബോർഡിലോട്ട് ഇപ്പോൾ പവർ സപ്ലൈ കണക്ട് ചെയ്യാനുള്ള വയർ നമ്മളിവിടെ സോൾഡർ ചെയ്തു. അടുത്തായിട്ട് സ്വിച്ചിങ്ങിൻ്റെ വയർ നമുക്കിവിടെ സോൾഡർ ചെയ്യാം. അപ്പോൾ ഈ സ്വിച്ചിങ്ങിൻ്റെ വയറിൽ 12 വോൾട്ട് കൊടുക്കുമ്പോഴത്തെ ആയിരിക്കും ഈ ബോർഡ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ആ കണക്ഷൻ. അപ്പോൾ അവിടെ ഞാനൊരു ചെറിയ റെഡ് വയർ സോൾഡർ ചെയ്തു. അപ്പോൾ അടുത്തായിട്ട് ഇനി ഔട്ട്പുട്ട് നമുക്ക് നമ്മുടെ ആംപ്ലിഫയർ ബോർഡിലോട്ട് പവർ സപ്ലൈ ഇൻപുട്ടായിട്ട് കണക്ട് ചെയ്യാം. ആദ്യം ഗ്രൗണ്ട് വയർ സോൾഡർ ചെയ്യാം.
ഇനി അടുത്തതായിട്ട് പവർ സപ്ലൈ 12 വോൾട്ടിന്റെ കണക്ഷൻ ആണ് കൊടുക്കുന്നത് അപ്പോൾ ഇൻ കേസ് ഇത് നമുക്ക് മാറി പോയാലും പ്രശ്നമൊന്നുമില്ല നമ്മുടെ ബോർഡിൽ ഒരു റെക്ടിഫയർ നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട് അതുകൊണ്ട് ഇൻ കേസ് ഈ വയർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാലും നമുക്ക് പ്രശ്നമൊന്നുമില്ല ഒന്നും കംപ്ലൈന്റ് ആകുകയൊന്നുമില്ല പവർ സപ്ലൈ നമ്മൾ ബോർഡിലോട്ട് കണക്ട് ചെയ്തു ഓക്കെ ഇനി നമുക്ക് കണക്ഷൻ എല്ലാം ഇത് നമ്മുടെ കേസിംഗിൽ സെറ്റ് ചെയ്തിട്ട് കൊടുക്കാം അടുത്തതായിട്ട് നമുക്ക് ഇനി ഇത് നമ്മൾ ഏത് കവറിനകത്താണോ ചെയ്യാൻ പോകുന്ന ആ കവറിനകത്തോട് സെറ്റ് ചെയ്യാം ഞാനിവിടെ സ്ക്വയർ ബോക്സിലാണ് ഇത് അസംബിൾ ചെയ്യുന്നത് ആദ്യം അപ്പോൾ നമ്മുടെ ബോർഡൊക്കെ നമ്മൾ കേസിങ്ങിൽ സ്ക്രൂ ചെയ്ത് വെച്ചു ഇത് സ്ക്രൂ ചെയ്യുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം വൈബ്രേഷൻ ഒന്നും ചെയ്യരുത് ആ നിലയ്ക്ക് നല്ലപോലെ സ്ക്രൂ ചെയ്യണം അതേപോലെ തന്നെ നമ്മുടെ വയറുകളെല്ലാം നമ്മുടെ സ്ക്വയർ ബോക്സിൻ്റെ ബാക്ക് സൈഡിലൂടെ ഞാൻ പുറത്തേക്ക് എടുത്തു അതിലിപ്പോൾ കണക്ടറും കൺട്രോളും കണക്ട് ചെയ്തു ആദ്യം ഓഡിയോ ഇൻപുട്ട് കൊടുക്കുന്നതിലൂടെ ആർ സി എ പിന്നും അതേപോലെ തന്നെ തിരിക്ക് എൻ്റെ ഓഡിയോ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് കൺട്രോളും സോൾഡർ ചെയ്തു പിന്നെ ഇനി ഇത് പവർ സപ്ലൈയുടെ കണക്ഷനാണ് അപ്പോൾ ഇതേപോലെയാണ് കണക്ട് ചെയ്യേണ്ടത് അപ്പോൾ ഞാനിവിടെ ഒരു കേസിംഗ് ഇതിന് വേണ്ടിയിട്ട് സെലക്ട് ചെയ്തെടുത്തതാണ് ആ പ്ലാസ്റ്റിക് കണക്ടർ ഞാൻ കട്ട് ചെയ്ത് അതിൻ്റെ മുകളിൽ തന്നെ ഫിറ്റ് ചെയ്ത് വെച്ചു എന്നിട്ട് ആ പ്ലാസ്റ്റിക് കേസിങ് നമ്മുടെ ആംപ്ലിഫയറിൽ തന്നെ സ്ക്രൂ ചെയ്ത് വെച്ചാണ് ചെയ്തിരിക്കുന്നത് അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതൊന്ന് ഓപ്പൺ ആക്കി കാണിക്കാം അപ്പോൾ കൺട്രോൾ ഇതേപോലെ സെറ്റ് ചെയ്യുക അതേപോലെ തന്നെ ആർ സി പിൻ ഇതേപോലെ സെറ്റ് ചെയ്യുക പിന്നെ നമ്മുടെ കണക്ടർ അതിൻ്റെ മുകളിലായിട്ട് ഇവിടെ ഉറപ്പിച്ചിരിക്കുകയാണ് ഇതാകുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഇതിൽ കണക്ഷൻ കൊടുക്കാനും അതേപോലെ തന്നെ വളരെ ചിലവ് ചുരുക്കി ഉണ്ടാക്കാനും സാധിക്കും അത് തിരിച്ച് അതേപോലെ അടച്ചു വച്ചിരിക്കുകയാണ് അപ്പോൾ നമ്മുടെ ആംപ്ലിഫയറിൻ്റെ പ്രധാനപ്പെട്ട വർക്കെല്ലാം കഴിഞ്ഞു അടുത്തതായിട്ട് ഇനി നമുക്ക് ഇതിനകത്ത് സബ്വൂഫർ സെറ്റ് ചെയ്യാം പുതിയ സബ്വൂഫർ വയറൊക്കെ സോൾഡർ ചെയ്ത് വെച്ചിരിക്കുകയാണ് അതിനുശേഷം ഈ ക്യാബിനറ്റിനകത്തോട്ട് നമുക്കിത് സെറ്റ് ചെയ്യാം അതിനായിട്ട് ഇതേപോലുള്ള സ്ക്രൂ ഉപയോഗിച്ച് നമുക്കിത് നന്നായി ടൈറ്റ് ചെയ്യാം അപ്പോൾ ഇനി ടെസ്റ്റിംഗ് ടൈമാണ് ഇവിടെ പവർ സപ്ലൈ നമ്മൾ കണക്ട് ചെയ്തു അതേപോലെ ഓഡിയോ ഇൻപുട്ടും കണക്ട് ചെയ്തു അപ്പോൾ നമ്മളിവിടെ ടെസ്റ്റ് ചെയ്യുന്നത് കാർ സ്റ്റീരിയോ ഉപയോഗിച്ചിട്ടാണ് അപ്പോൾ കാർ സ്റ്റീരിയോയുടെ കണക്ഷനിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ മുമ്പ് ചെയ്ത കാർ സ്റ്റീരിയോയുടെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോയുടെ ലിങ്ക് കൊടുക്കുന്നുണ്ട് നിങ്ങൾക്ക് ആ ലിങ്ക് ഉപയോഗിച്ചിട്ട് ആ വീഡിയോ കാണാവുന്നതാണ് അപ്പോൾ നമുക്ക് ഇനി കാർ സ്റ്റീരിയോ ഒന്ന് ഓണാക്കാം അതിനുശേഷം ഞാനിവിടെ ഒരു പെൻഡ്രൈവ് കണക്ട് ചെയ്യുകയാണ് ഒരു നല്ലൊരു പാട്ട് പ്ലേ ചെയ്യാം ഉണ്ടായിരുന്നു നല്ലതല്ലായിരുന്നു അപ്പോൾ ഇതേപോലെ വളരെ ചിലവ് കുറച്ചിട്ട് നിങ്ങളുടെ കാറിലേക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് തന്നെ ഒരു സബ്വൂഫർ സിസ്റ്റം ചെറുത് അസംബിൾ ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക
നമ്മുടെ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുകയും വേണം.